പത്മനാഭൻ്റെ മണ്ണായ തിരുവനന്തപുരം ചാല മാർക്കറ്റിലുള്ള റഹ്മാനിയുടെ കേത്തൽ ചിക്കനിലാണ് ഞാൻ പോയത്. നല്ല 5 രൂപയുടെ ചെറിയ ചപ്പാത്തി ആണെങ്കിലും ആൾ സൂപ്പറാണ്, വളരെ സോഫ്റ്റുമാണ് ചെറിയ ചപ്പാത്തി. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പഴയ കാലങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ, ഇപ്പോൾ പലയിടത്തും കാണാത്ത പഴയ കാലം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള വിറകടുപ്പ്, പിന്നെ അടിപൊളി ചിക്കൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രേവി, പിന്നെ ഇപ്പോഴും കല്ലിൽ ഇടിച്ച് അരച്ചെടുക്കുന്ന മുളക്, ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന മുളക്, ഇതെല്ലാം കൂടെ ഇട്ട് ആ ചെറിയ ചിക്കൻ പീസുകൾ ഇട്ട് വറുത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മണവും രുചിയും വേറെ ലെവലാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.